ഗായ്സ്, ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞ് ഫോട്ടോഷൂട്ട് നടത്തിയ സ്ഥലമാണത്. ഞായിട്ടപ്പോൾ കിട്ടിയില്ലേ, രണ്ട് കൊത്തുന്നുണ്ട്. ആകെ ഇത്തിരിയുള്ള വഴിയാണ്, ഇതിലൂടെയാണ് നമ്മൾ മീനെ പിടിക്കാൻ പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ തോട്. ഇവിടെ കുറേ പേര് കുളിക്കാനൊക്കെ വന്നിപ്പോണ്ട് കേട്ടോ. പേരൊക്കെ തീർന്നോടി. ഇവിടെ താഴ്ച ഉണ്ടായിരുന്നു. ബാക്കിയുള്ളത് മണ്ണൊക്കെ ഒന്ന് അടിഞ്ഞതാണ്. ഇവിടെ ഒരു ചെക്ക് ഡാം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ. ഇവിടെ നേരത്തെ നല്ല താഴ്ചയായിരുന്നു. ഇപ്പോൾ പക്ഷേ ചരളെല്ലാം വന്ന് അടിഞ്ഞ് താഴ്ചയില്ല. നമുക്ക് ഇവിടോട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം. മീനൊന്നും കാണത്തില്ല, നോക്കാം. ഈ മനുവേട്ടന് പട്ടാന്ന് തോന്നുന്നു, ഇറങ്ങിയേക്കുവോ വീട്ടിലെങ്ങാനും കിടന്ന് ഉറങ്ങാനുള്ള. മീൻ പോയിട്ടൊരു മീൻ കുഞ്ഞിനെ കിട്ടുമെങ്കിൽ വേണ്ടിയില്ല. അടിച്ചോ അതോ കല്ലാന്നോ? കുഞ്ഞു തോല്ലായിരിക്കും. ഇല്ല, അവിടെ തന്നെ ഇട്ടോ പിടിച്ചേ. നമുക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല, ഒരു പരടയിലും മതി. ഒരു പരട് കിട്ടൂല ഗായ്സ്, കാരണം ഇവിടെ മീനില്ല. നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് നീങ്ങുകയാണ്. എന്നിട്ട് വേണം ഞാൻ തോട്ടിൽ പോയി കിടക്കാൻ. ആകെ ഇത്തിരിയുള്ള വഴിയാണ്, ഇതിലൂടെയാണ് നമ്മൾ മീനെ പിടിക്കാൻ പോകുന്നത്. നേരത്തെ ഇവിടെ അല്ലായിരുന്നു കുളിക്കാനൊക്കെ വരുന്നത് ഇല്ലയോ? പക്ഷെ ഇപ്പോൾ ഇവിടെ ചളിയായി. നമ്മുടെ ഫോട്ടോഷൂട്ട് നടത്തിയ സ്ഥലം. ഗായ്സ്, ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞ് ഫോട്ടോഷൂട്ട് നടത്തിയ സ്ഥലമാണത്. Together we swear nothing can compare. എനിക്ക് ഭാഗ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ദേ കുക്കു എൻ്റെ നിന്ന് ചൂണ്ട വാങ്ങിച്ചിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് അച്ചു വന്നിട്ടുണ്ട്. അച്ഛേ മീൻ പിടിക്കണ്ട നമുക്ക്. അച്ഛന് നാണം വരുന്നുണ്ട് കേട്ടോ. ഞായിട്ടപ്പോൾ കിട്ടിയില്ലേ, ഇവിടെ ഇട്ടപ്പോഴാണ് രണ്ട് കൊത്തുന്നുണ്ട്. ഇവിടെ ഇട്ടപ്പോഴാണ് ഇനി മീനെ കാണാൻ അടിക്കുവാണെങ്കിൽ ഇപ്പോൾ പറയും എനിക്ക് ഭാഗ്യമില്ല, അവക്കെ ഭാഗ്യമുള്ളെന്ന്. ഞങ്ങളങ്ങനെ തോട്ടിൽ പോയി, വെറുതെ തോട്ടിൽ പോയി. ഒന്നും കിട്ടിയില്ല. കുറേ സമയം അവിടെ നിന്നല്ലാതെ വേറെ ഒന്നും കിട്ടിയില്ല. കുക്കു നാളെ പറഞ്ഞേ നമുക്ക്. അച്ഛൻ കണ്ടോ സ്കൂളിൽ പോയിട്ട് നേരെ അവന് മീൻ കിട്ടിയില്ലല്ലോ, എന്താ തോട്ടിൽ ചാടിയിട്ടാണ് വരുന്നത്.